അസ്സലാമു ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യം നിങ്ങൾ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ഈ ചാനൽ 1 lakh സബ്സ്ക്രൈബേഴ്സ് ക്രോസ് ചെയ്ത് നമുക്കും കിട്ടിയിട്ടുണ്ട് ഒരു സിൽവർ പ്ലേ ബട്ടൺ. എല്ലാ യൂട്യൂബേഴ്സിനെയും പോലെ എനിക്കുള്ള വലിയൊരു ആഗ്രഹമായിരുന്നു ഈ സിൽവർ പ്ലേ ബട്ടൺ കിട്ടണം എന്നുള്ളത്. അപ്പോൾ മെനിയാന്നാണ് നമുക്ക് ഈ ഒരു പ്ലേ ബട്ടൺ കിട്ടിയിട്ടുള്ളത്. അന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം. ഇത് കൊറിയറായാണ് വന്നിട്ടുള്ളത്. ആദ്യം തന്നെ ഓപ്പൺ ചെയ്യുമ്പോൾ ചെറിയൊരു കാർഡ് ഉണ്ട്. അതിൽ കൺഗ്രാജുലേഷൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടിയിൽ അവരുടെ ഒരു ലെറ്ററും കൂടെ ഉണ്ട്. ഇതാണ് വെയിറ്റ് ചെയ്തിരുന്ന സിൽവർ പ്ലേ ബട്ടൺ. ഇതിൽ നമ്മളുടെ ചാനലിൻ്റെ പേരുണ്ട്, ദീന അഫ്സൽ കുക്കിംഗ് വിത്ത് മീ ഫോർ പാസിംഗ് 1 lakh സബ്സ്ക്രൈബേഴ്സ്. ഈ ഒരു പ്ലേ ബട്ടൺ നിങ്ങൾ ഓരോരുത്തരുടെയും പിന്നെ എൻ്റെ ഫാമിലിയുടെയും നിങ്ങൾ എല്ലാവരുടെയും ഫുൾ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് സന്തോഷമായി. പിന്നെ പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യാറുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനിയും ഞാൻ നല്ല നല്ല വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. താങ്ക് യു.